അവസാന ഓവറിലെ അവസാന പന്ത് വരെ ആവേശം നിലനിർത്തി പോന്ന പല മത്സരങ്ങളും നമ്മൾ ക്രിക്കറ്റിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ക്രിക്കറ്റ് മത്സരങ്ങളിൽ ചിലപ്പോഴെല്ലാം കൗതുകകരവും രസകരവുമായ നിരവധി മുഹൂർത്തങ്ങളും ഉണ്ടാവാറുണ്ട്. പൊതുവെ മാന്യന്മാരുടെ കളി എന്നാണ് ക്രിക്കറ്റിനെ വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ ക്രിക്കറ്റിൽ അബദ്ധത്തിൽ സംഭവിക്കുന്ന പല നിമിഷങ്ങളും ആരാധകർക്ക് ചിരിക്കാനുള്ള വക നൽകാറുണ്ട്. ഇത്തരത്തിൽ അബദ്ധത്തിൽ അപ്രതീക്ഷിതമായി ചില താരങ്ങൾ പുറത്തായ നിമിഷങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ദക്ഷിണാഫ്രിക്കൻ സൂപ്പർ താരം AB de Villiers ഒരിക്കൽ ഇത്തരത്തിൽ ഒരു അബദ്ധത്തിൽപ്പെട്ട് റണ്ണൌട്ടായിട്ടുണ്ട്. സിംബാബ്വെക്കെതിരായ മത്സരത്തിലാണ് അദ്ദേഹത്തിന് അബദ്ധം പറ്റിയത്. സ്പിന്നറെ ക്രീസിൽ നിന്നും കയറി കളിച്ച ഡിവില്ലിയേഴ്സിന് പ്രതീക്ഷിച്ച പോലെ പന്ത് ബാറ്റിൽ കണക്ട് ചെയ്യാനായില്ല. സിംബാബ്വെ കീപ്പർക്കും പന്ത് ആദ്യ ശ്രമത്തിൽ കൈപ്പിടിയിൽ ഒതുക്കാനായില്ലെങ്കിലും രണ്ടാം ശ്രമത്തിൽ കയ്യിൽ പന്ത് ലഭിച്ചു. എന്നാൽ പന്ത് കീപ്പർക്ക് പിടിക്കാനായില്ലെന്ന് തെറ്റിദ്ധരിച്ച ഡിവില്ലിയേഴ്സ് റൺസിനായി ഓടിയപ്പോൾ വിക്കറ്റ് കീപ്പർ റണ്ണൌട്ടാക്കുകയായിരുന്നു. സ്റ്റെമ്പിന് പുറത്ത് കളിക്കാൻ പ്രയാസമുള്ള പന്തുകൾ എത്തിയാൽ സാഹസത്തിന് മുതിരാതെ ബാറ്റ്സ്മാൻമാർ പന്ത് ലീവ് ചെയ്ത് വിടാറുള്ളത് ക്രിക്കറ്റിൽ സ്വാഭാവികമാണ്. എന്നാൽ സ്റ്റെമ്പിന് നേരെ എത്തുന്ന പന്തിൽ ഇത്തരമൊരു സാഹസം കാണിച്ചാൽ വിക്കറ്റ് എപ്പോൾ പോയി എന്ന് ചോദിച്ചാൽ മതി. ഓസീസ് വെഡിക്കറ്റ് ബാറ്റ്സ്മാൻ ഗ്ലെൻ മാക്സ്വെല്ലിന് ഇത്തരത്തിൽ ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. ബിഗ് ബാഷ് ലീഗിൽ മെൽബൺ സ്റ്റാർസിനായി കളിക്കവെ റിയാൻ ഡുഫീൽഡിൻ്റെ സ്റ്റെമ്പിന് നേർക്കെത്തിയ പന്ത് മാക്സ്വെൽ ഒഴിവാക്കിയപ്പോൾ താരത്തിൻ്റെ സ്റ്റെമ്പ് തെറിക്കുകയായിരുന്നു. 2014 IPL അമിത് മിശ്രയുടെ രസകരമായ പുറത്താകലുണ്ടായത്. അമിത് മിശ്ര ഹൈദരാബാദിൻ്റെ താരമായിരിക്കെ രാജസ്ഥാനെതിരായ മത്സരം നടക്കുകയായിരുന്നു. ജെയിംസ് ഫോക്നറുടെ ഓവറിൽ അമിത് മിശ്ര ബാറ്റ് ചെയ്യുന്നു. മിശ്രയുടെ ബാറ്റിൽ കൊള്ളാതെ പന്ത് കീപ്പർ സഞ്ജു സാംസന്റെ കൈകളിലെത്തി. നോൺ സ്ട്രൈക്കർ സിംഗിളിന് ക്ഷണിച്ചതോടെ അമിത് മിശ്ര ക്രീസിന് പുറത്തേക്കിറങ്ങി. ഇതുകൊണ്ട് സഞ്ജു പന്ത് സ്റ്റെമ്പിലേക്ക് എറിഞ്ഞെങ്കിലും ലക്ഷ്യത്തിൽ കൊണ്ടില്ല. പന്ത് ഫോക്നറുടെ കയ്യിൽ ലഭിച്ചു. ക്രീസിൽ കയറാതെ അമിത് മിശ്ര നിൽക്കുന്നത് കണ്ട ഫോക്നറും സ്റ്റെമ്പ് ലക്ഷ്യമാക്കി എറിഞ്ഞെങ്കിലും അതും സ്റ്റെമ്പിൽ കൊണ്ടില്ല. ഇതോടെ പന്ത് വീണ്ടും സഞ്ജുവിൻ്റെ കൈകളിൽ. അപ്പോഴും ക്രീസിൽ കയറാതെ ക്രീസിന് തൊട്ടടുത്തായിരുന്നു അമിത് മിശ്ര. ഇത് കണ്ട് സഞ്ജു നടത്തിയ രണ്ടാം ശ്രമം പിഴച്ചില്ല. അതോടുകൂടി അമിത് മിശ്ര റണ്ണൌട്ടായി പുറത്താവുകയായിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ പാകിസ്ഥാൻ താരം അസറലി റണ്ണൌട്ടായത് വലിയ അബദ്ധമായിരുന്നു. പന്ത് ബൗണ്ടറി പോയെന്ന് കരുതി നോൺ സ്ട്രൈക്കറുമായി അസർ വിക്കറ്റിൻ്റെ മധ്യത്തിൽ സംസാരിച്ചു നിന്നു. എന്നാൽ പന്ത് ബൗണ്ടറിയാകുന്നതിന് മുമ്പ് ഫീൽഡ് ചെയ്ത മിച്ചൽ സ്റ്റാർക്ക് കീപ്പർ ടിൻ പെയിനിൻ്റെ കൈകളിൽ പന്ത് എറിഞ്ഞുകൊടുത്തു. പെയിൻ റണ്ണൌട്ടാക്കിയപ്പോഴാണ് അസറിന് താൻ കാണിച്ചത് വലിയ അബദ്ധമാണെന്ന് മനസ്സിലായത്. ദക്ഷിണാഫ്രിക്കയും ബംഗ്ലാദേശും തമ്മിലുള്ള ടെസ്റ്റ് മത്സരം. ബംഗ്ലാദേശിൻ്റെ മുഹമ്മദ് അഷ്റഫുള്ളിൻ്റെ പന്ത് രണ്ടാമത്തെ കുത്ത് ക്രീസിലായിരുന്നു. എന്നാൽ ഇത് നോബോളാണെന്ന് ചിന്തിച്ച് വമ്പൻ ഷോട്ടിന് ശ്രമിച്ച ഡിവില്ലിയേഴ്സ് റിട്ടേൺ ക്യാച്ചിലൂടെ പുറത്തായി. എന്താണെന്ന് സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ കുറച്ചു സമയം ക്രീസിൽ നിന്നാണ് AB de Villiers കളം വിട്ടത്.